സ്വാഗതം. JCB അമ്പോസ് ചാനൽ വീഡിയോ. അപ്പം പുതിയ ചാനലാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തിയില്ലെങ്കിൽ ഇപ്പൊ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ ചുമ്മാ അടിപ്പിക്കുന്നില്ലല്ലോ. അപ്പൊ നമ്മള് ഈ JCB എടുക്കുക, അത് മുറിച്ചിട്ട് അത് വലിക്കുക. വലിച്ചതിന് ശേഷം JCB എടുക്കുക. എടുത്തിട്ട് നമ്മള് അത് എടുക്കുക. JCBയുടെ ടയറൊക്കെ ഉള്ള ഭാഗം എടുത്തിട്ട് അത് ബാറ്ററിയാണ് എടുക്കുന്നത്. ബാറ്ററി എടുത്തിട്ട് ചാർജ് ചെയ്യാൻ നോക്കണം. ചാർജിങ്ങിൽ പോയാലോ നമ്മളൊരു കേബിൾ തരുന്നവരെ നമുക്ക് അതൊന്നും എടുത്താക്കാം. അതും കിട്ടി. ഞങ്ങളെ കുത്തണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒരു ഭാഗത്ത് ഫീമെയിൽ പോർട്ട് ഉള്ളതും മറ്റേ ഭാഗത്ത് സോയിലി പോർട്ട് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ മതി. ക്ലിപ്പ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. പൊട്ടിയാൽ കോപമാവും. ബാറ്ററി ഒന്നും ചാർജ് ആവില്ല. പിന്നെ ഇങ്ങനെ ഫിക്സ് ചെയ്യണം. ഇതിന് ശേഷം റിമോട്ടും കൂടി എടുക്കുക. റിമോട്ട് അതിന്റെ അടിയിലാണ്, സൂക്ഷിച്ചിരിക്കണം. എടുക്കുക. ഇതിന് ശേഷം ഒരു ക്ലിപ്പ് ബട്ടൺ, അത് ക്ലിപ്പ് ചെയ്യുക. ഇനി ബാറ്ററി ആണ് എടുക്കുന്നത് റിമോട്ടിന്റെ. അപ്പം നമുക്ക് കത്തിക്കൊണ്ട് പൊളിക്കാം. കത്തിക്കൊണ്ട് പൊളിച്ചിട്ട് ബാറ്ററി അവിടെ വെച്ചിട്ട് ഇനി JCBയുടെ ടയർ, JCBയുടെ ബാറ്ററി കേസ് എടുത്തിട്ട് നല്ലോണം അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തിട്ട് സ്ക്രൂ എവിടെയും വെക്കാം. വെള്ളം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവണം. കൈ വെച്ചിട്ട് ബാറ്ററി കേസ് എടുക്കുക. ബാറ്ററി കേസ് എടുത്തിട്ട് നമ്മള് ബാറ്ററി കേസ് എടുത്തിട്ട് ബാറ്ററി വെക്കുക. ബാറ്ററി വെച്ചിട്ട് നമ്മള് ഈ ബാറ്ററി ബുക്സാണ് ചാർജറൊക്കെ ഉള്ളത്. അതിന്റെ ഫീമെയിൽ പോയിട്ട് നമ്മുടെ JCB ഉണ്ടാവും. അത് കണക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ പ്ലഗ് സാധാരണ പണെങ്കിൽ കൊടുക്കുക. ഓണാക്കുക. ലൈറ്റ് ഒക്കെ കാണാം. ഇനി റിമോട്ടിന്റെ ശേഷമാണ് ഇനി എടുത്തിട്ട് റിമോട്ട് എടുക്കുക. അതിന് ശേഷം ബാറ്ററി പൊടിക്കുക. ബാറ്ററി അവർ പൊടിച്ചിട്ട് തരുന്നത് പറ്റില്ല. അത് കട്ടിലെ കാമ്പോഴാണ്. ടെസ്റ്റ് അടിക്കാൻ പോവാണ്. പുതിയ ചാനലാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ